ഡുറാൻ കപ്പിലെ ഇത്തവണത്തെ റണ്ണേഴ്സ് അപ്പ് ഐ ലീഗിലെ കൊൽക്കത്ത വമ്പന്മാർ മനസ്സിലായല്ലോ. ഐ ലീഗ് ക്ലബുകളെ പരിചയപ്പെടുത്തുന്ന സീരീസിലെ അടുത്ത വീഡിയോ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് മുഹമ്മദൻ സിസിയെ കുറിച്ചാണ്. ഹൈ ഫ്രണ്ട്സ്, സുമേഷ് ഷിഫാൻ്റെ എല്ലാവർക്കും ഫുട്ബോൾ പോളിലെ മറ്റൊരു സ്വാഗതം. ആൻഡ്രേ ചെർണിഷേവ് എന്ന് പറയുന്ന ഒരു റഷ്യൻ പരിശീലകനാണ് ഇത്തവണ മുഹമ്മദ് സിസിയുടെ മുഖ്യ പരിശീലക സ്ഥാനത്തുള്ളത്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ റഷ്യയുടെ അണ്ടർ 21 ടീമിൻ്റെ പരിശീലകനായിരുന്നു, അതുപോലെ റഷ്യൻ സീനിയർ ടീമിൻ്റെ സഹപരിശീലകനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ ഒരു കരിയറുണ്ട്, ഒരു കോച്ചിങ് കരിയറുണ്ട്. അത്യാവശ്യം നോക്കുവാണെങ്കിൽ ഒരു ഹൈ പ്രൊഫൈലൊക്കെ അവകാശപ്പെടാനുള്ള ഒരു ലെവലിൽ നിന്നാണ് അദ്ദേഹം മുഹമ്മദ് അൻസിയുടെ പരിശീലക സ്ഥാനത്ത് എത്തുന്നത്. ഇവിടെ എത്തിയതിന് ശേഷം ഇപ്പോൾ നോക്കുവാണെങ്കിലും മുഹമ്മദ് അൻസിനെ ഡുറാൻ കപ്പിൻ്റെ ഫൈനലിൽ വരെ എത്തിക്കാൻ സാധിച്ചു. മുഹമ്മദ് അൻസ് നല്ല പെർഫോമൻസാണ് നടത്തിയത്. അതുപോലെ തന്നെ CFL എനിക്കൊന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം മുഹമ്മദ് അൻസിയെ കിരീടത്തിൽ എത്തിക്കാൻ ഇദ്ദേഹത്തിൻ്റെ അണ്ടർ ലീഗ് ടീമിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഈ ടീമിലെ വാച്ച് ഔട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട താരങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒന്നാം താരം ഷഹീർ ഷഹീൻ എന്ന് പറയുന്ന അവരുടെ വിദേശ സെൻറ്റർ ബാക്കാണ്. ഒരു സിറിയൻ ആണ്, പക്ഷേ സൗദി ബോൺ ആയിട്ടുള്ള താരമാണ്. ഏഷ്യയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കളിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ളത്. ഇപ്പം ബഹ്റിൻ ലീഗ്, പറഞ്ഞ സിറിയയിലെ തന്നെ ലീഗുകൾ, സൗദിയിൽ ഒക്കെ കളിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഡുറാൻ കപ്പിൻ്റെ ഒരു ടീമിലെയും ഭാഗമായിരുന്നു. വിദേശ താരം, ഒരേ ഒരു വിദേശ താരമാണ് സെൻറ്റർ ബാക്ക് പൊസിഷനിലുള്ള. അതുപോലെ മറ്റൊരു താരം നിക്കോള സ്റ്റോയാനോവിച്ച് ആണ്, ഒരു സെർബിയൻ താരമാണ്, ഒരു സെൻറ്റർ മിഡ്ഫീൽഡറാണ്. ഡുറാൻ കപ്പിൽ നല്ല പെർഫോമൻസ്, നല്ല ഇമ്പ്രസീവ് പെർഫോമൻസ് തന്നെയാണ് നടത്തിയത്. ഒരു ഗോളും 4 അസിസ്റ്റുകളുമായിട്ട്. ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും ഈ ഒരു താരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മറ്റൊരു വാച്ച് ഔട്ട് ചെയ്യുന്ന താരം മിലൻ സിംഗ് ആണ്. മിലൻ സിംഗിനെ ഒരുപക്ഷെ എല്ലാവർക്കും സുപരിചിതനായിരിക്കും. ഒരു ഡിസ്ട്രക്ടറുടെ റോളിൽ നല്ല ഭംഗിയായി കളിക്കുന്ന താരമാണ്. പ്രത്യേകിച്ച് ഡുറാൻ കപ്പിൽ സ്റ്റോയാനോവിച്ച് ആൻഡ് മിലൻ സിംഗ് കോമ്പിനേഷനൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലോങ് റേഞ്ചേഴ്സിനെ പറ്റി പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമില്ലല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സിൽ കൂടി കളിച്ചിട്ടുള്ള താരമായതുകൊണ്ട് മലയാളികൾക്കും താരം സുപരിചിതനാണ്. അടുത്തൊരു താരം ഫൈസൽ അലി എന്ന് പറയുന്ന 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിങ്ങറാണ്. അദ്ദേഹവും നല്ലൊരു പെർഫോമൻസ് ആ ഒരു വിങ് റോളിൽ കളിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി ഫൈനൽ സെമി ഫൈനലിലൊക്കെ ആ ഒരു വിങ്ങിൽ നല്ല ത്രെറ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നെക്സ്റ്റ് പ്ലെയർ ഈസ് മാർക്കസ് ജോസഫ്. മാർക്കസ് ജോസഫ് ഈ പറഞ്ഞ എല്ലാവർക്കും സുപരിചിതനാണ്, ഗോകുലത്തിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ ലാസ്റ്റ് 2 വർഷവും ഡുറാൻ കപ്പിൻ്റെ ടോപ്പ് സ്കോറർ ആയിരുന്നു. അതുപോലെ ഗോൾ അടിക്കാൻ യാതൊരു മടിയില്ല, ഗോൾ മെഷീൻ തന്നെയാണ്. ട്രിനിഡാഡ് ടൊബാഗോയുടെ നിലവിലെ ഇന്റർനാഷണൽ താരം കൂടിയാണ് ഇദ്ദേഹം. ഇപ്പോൾ മുഹമ്മദൻസിലും അദ്ദേഹം നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് നടത്തിയത്. ഇനി ഈ ഒരു ടീമിൻ്റെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രെങ്ത് അവരുടെ ഫോറിൻ സൈനിങ്സ് തന്നെയാണ്. നല്ല ക്വാളിറ്റി സൈനിങ്സ് ആണ് അവരിത്തവണ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഫാക്ടർ തന്നെയാണ്. 1 of the best എന്നോ ഒക്കെ നമുക്ക് പറയാൻ സാധിക്കും ഐ ലീഗിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ. അതുപോലെ ഡിഫൻസിലെ ഒരു ഇന്ത്യൻ സാന്നിധ്യം തീർച്ചയായിട്ടും എടുത്തു പറയണം. അത്യാവശ്യം നല്ലൊരു ഡെപ്ത് അവിടെ അവകാശപ്പെടാനുണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്കൊരു വീക്ക്നെസ് ആയിട്ട് തോന്നുന്നൊരു കാര്യം, അറ്റാക്കിങ്ങിൽ മാർക്കസ് ജോസഫ് ഉണ്ട്, അദ്ദേഹം ഒരു ഗോൾ മെഷീൻ ആണ് എല്ലാം പറഞ്ഞു. പക്ഷേ മാർക്കസ് ജോസഫിനെ മാത്രം ആശ്രയിക്കുകയാണെങ്കിൽ പിന്നെ ഗോൾ സ്കോർ ചെയ്യാൻ്റെ താരം, അതായത് ഇപ്പോൾ മാർക്കസ് ജോസഫ് ഇഞ്ചുറിയോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആരെ ഗോൾ അടിക്കാനായി ഡിപ്പെൻഡ് ചെയ്യും? ഒരു പറയാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ സ്ട്രൈക്കർ ഇല്ല, എല്ലാം യങ്സ്റ്റർ ആയിട്ടുള്ള 2 താരങ്ങളാണുള്ളത്. അപ്പം അത് വേണമെങ്കിൽ ഒരു വീക്ക്നെസ് ആയിട്ട് പറയാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ടീമിൻ്റെ പൊട്ടൻഷ്യൽ 11 എന്ന് പരിശോധിക്കുമ്പോൾ ഗോൾ കീപ്പറായിട്ട് തീർച്ചയായും ഖബീറിനെയാണ് പ്രതീക്ഷിക്കുന്നത്. സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷഹീൻ ആൻഡ് വെയിൻ എന്നീ താരങ്ങൾ, റൈറ്റ് ബാക്കിൽ മനോജ് മുഹമ്മദും ലെഫ്റ്റ് ബാക്കിൽ ചുള്ളോവ എന്നീ താരവുമായിരിക്കും. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡ് സ്ലാവ്കോ, അതുപോലെ തന്നെ മിലൻ എന്നീ താരങ്ങളായിരിക്കും കളിക്കുന്നുണ്ടാകുക. അതുപോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ റുഡോവിച്ച് എന്ന് പറയുന്ന താരവും, അതുപോലെ ലെഫ്റ്റ് വിങ്ങിൽ ഫൈസലും റൈറ്റ് വിങ്ങിൽ ബ്രാൻഡൻ എന്ന് പറയുന്ന താരവും കളിക്കുക. അതുപോലെ ഒരു സെൻറ്റർ ഫോർവേഡിൻ്റെ റോളിലായിരിക്കണം മാർക്കസ് ജോസഫിനെ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ദാറ്റ്സ് ഇറ്റ്. ഇതൊക്കെയാണ് മുഹമ്മദ് സിസിയെ പറ്റി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും ഒന്ന് കമ്പോസ് ചെയ്യപ്പെടുത്തുക. വിഷമ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ര സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ഒക്കെ നൽകി. ആണോ സുമേഷ് ഫാൻ?